എല്ലാവർക്കും നമസ്കാരം. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടുള്ള നാലാമത്തെ ഡെയിലി എക്സാമാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ SERT രൂപത്തിനും ബലത്തിനും എന്ന ചാപ്റ്റർ പഠിച്ചു, റാങ്ക് ഫയലിലെ കലകൾ എന്ന ടോപ്പിക്ക്, പിന്നെ നവംബറിലെ കറണ്ട് അഫെയേഴ്സും സ്പോർട്സ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫെയേഴ്സ്, പിന്നെ മാത്സ് ക്ലാസ്, ഇത്രയുമാണ് പഠിച്ചത്. ഇതായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക, നമുക്ക് നോക്കാം. ഇതര കലകളെ ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് നാരുകല. ഇതര കലകളെ ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? നാരുകല. ഞാൻ വായിക്കുന്നതാണേ, നിങ്ങൾ ആൻസർ എഴുതിക്കോണം. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ടെൻഡൻ, അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കല സ്നായുക്കൾ, കണ്ണുകളെയും വൃക്കകളെയും തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലകൾ നാരുകലകൾ. ഇതിൽ ശരിയായത് ഏതാണ് നോക്കിയേ. 1 A and B, 2 AD, 3 ABD, 4 എല്ലാം ശരിയാണ്. ഏതാണ് ആൻസർ വരുന്നത്? ഏതാണ്? എല്ലാം ശരിയാണ് അല്ലേ. ഇത് നമ്മൾ പഠിച്ചതാണ് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ക്ലാസ് കാണുക. അടുത്തത്, സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്ന സസ്യകല ഏത്? സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്ന സസ്യകല പാരൻകൈമ, കോളൻകൈമ, സ്ക്ലിയറൻകൈമ. ഇത് വരും സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്ന സസ്യകല സ്ക്ലിയറൻകൈമയാണ്, സ്ക്ലിയറൻകൈമ. അടുത്തത്, വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്ന കലകൾ ഏതാണ്? വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്നത്, ഇലകളിൽ എത്തിക്കുന്നത് ഏതാണ്? സൈലമാണോ ഫ്ലോയമാണോ? ഓപ്ഷൻ എ, സൈലമാണ്. അടുത്തത്, ഫൈൻഡ് സിനോണിം ഓഫ് ഹാട്രിഡ്. ഇഫൈസ്, സ്മൂത്ത്, ലോത്ത്, എഫബിൾ. ഇത് വരും ഹാട്രിഡിൻ്റെ സിനോണിം. ഏതാണ് നമ്മൾ സിനോണിം, പിന്നെന്താണ് ആൻറ്റോണിം, എന്തൊക്കെയാണോ വൊക്കാബുലറി റിലേറ്റ് ചെയ്ത് പഠിച്ചത്, ഇംഗ്ലീഷിൽ നിന്നായാലും മലയാളത്തിൽ നിന്നായാലും അർത്ഥവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മലയാളത്തിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ കൂടി ഒരുമിച്ച് എക്സാം ആയിട്ടുണ്ടാവും. ഓരോ ആഴ്ച കൂടുമ്പോൾ ഇംഗ്ലീഷ് ഈ വൊക്കാബുലറിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് എക്സാം ഉണ്ടാവും കേട്ടോ, ഇംഗ്ലീഷ് മലയാളം കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ വേണം പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഹാട്രിഡ്, വെറുക്കുക, അതിൻ്റെ സിനോണിം ഏതാണ് വരുന്നത്? ഏതാണ് ഓപ്ഷൻ? സി ആണ്, ലോത്താണ് വരുന്നത്. അടുത്ത, ഫൈൻഡ് ആൻറ്റോണിം ഓഫ് കോൺസ്റ്റൻറ്റ്. കോൺസ്റ്റൻറ്റിൻ്റെ ആൻറ്റോണിം ഏതായിരിക്കും? എൻറിച്ച്, ഡിഫഡൻറ്റ്, ഡിഫൻഡൻറ്റ്, ഇംപവറിഷ്, ഫിക്കിൾ. ഏത് വരും ഓപ്ഷൻ? ഡി ആണ് വരുന്നത്. കോൺസ്റ്റൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ഫിക്കിൾ, അഥവാ ചഞ്ചലമായ, അല്ല ചപലമായ, ചപലമായ എന്നൊക്കെ പറയുന്നതാണ് ഫിക്കിൾ. ഇനി മലയാളത്തിൽ നിന്ന്, ഈൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണേ. ഈൻ, ഈൻ, ഈൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഇതിൽ വേറെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എഫബിൾ, എഫബിൾ ഇന്നലെ പറഞ്ഞതായിരുന്നു. എഫബിൾ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഈൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഇല, ഈപം, ഇടവൽ, സൂര്യൻ. ഏതാണ് ഈൻ? ഈൻ എന്ന് പറയുന്നത് ഏതാണ്? സൂര്യനാണ്, ഓപ്ഷൻ ഡി, സൂര്യൻ. ചുടലമുത്ത് എന്ന കൃതിയിലെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് ചുടലമുത്ത്? ശാരദ, ഓടയിൽ നിന്ന് ശാരദ, തോട്ടിയുടെ മകൻ. ചുടലമുത്ത്, ചുടലമുത്ത് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഏതാണ് ഓപ്ഷൻ സി, തോട്ടിയുടെ മകൻ. ശരീരത്തിനുള്ളിൽ കാണപ്പെടുന്ന അസ്ഥികൂടത്തെ എന്ത് വിളിക്കുന്നു? ശരീരത്തിനുള്ളിൽ കാണപ്പെടുന്ന അസ്ഥികൂടത്തെ എന്ത് വിളിക്കുന്നു? എന്ത് വിളിക്കുന്നു? ശരീരത്തിനുള്ളിലാണെങ്കിൽ അത് എൻഡോസ്കെൽറ്റൺ ആണ്. ശരീരത്തിനുള്ളിലുള്ളതിന് എൻഡോസ്കെൽറ്റൺ എന്നാണ് പറയുന്നത്. ഇനി ഡാഷ് ശരീരത്തിന് ആകൃതിയും ശക്തിയും നൽകുന്നു. ശരീരത്തിന് ആകൃതിയും ശക്തിയും നൽകുന്നത് ഏതാണ്? അസ്ഥികൾ, സ്കെൽറ്റൺ രണ്ടും. ഏതാണ് ശരീരത്തിന് ആകൃതിയും ശക്തിയും നൽകുന്നത്? ഓപ്ഷൻ എ, അസ്ഥികളാണ്. ഇനി മാത്സിൽ ഒരു ക്വസ്റ്റ്യൻ, 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യ ഏത്? ഇപ്പോൾ നമ്മൾ ഇന്നലെ
ഡിവിസിബിലിറ്റി ടൈപ്സ് ഓഫ് ഡിവിസിബിലിറ്റിന് ശേഷ ഹരണം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 12 വരെ അല്ലേ, 2 മുതൽ 12 വരെ എങ്ങനെയൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ഹരിച്ചെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വലിയ സംഖ്യ ആയാലും അതിൽ നിന്ന് എങ്ങനെ നമുക്ക് നേരെ ഡിവൈഡ് ചെയ്യാതെ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന കാര്യങ്ങളൊക്കെ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും നോട്ട് എഴുതി തന്നെ വെക്കണം കേട്ടോ, നോട്ട് എഴുതി വെച്ച് തന്നെ പഠിക്കുക. നമ്മൾ ഓരോ ദിവസവും, ഇപ്പോൾ ഒരു ദിവസം പ്രീവിയസ് ഇയർ നോക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഇങ്ങനത്തെ മാത്സ് ക്ലാസ്, അങ്ങനെ മാറി മാറി നോക്കാം. ഓക്കെ, എല്ലാം കൂടി ഒരു ദിവസം ആകുമ്പോൾ ഒരു 5-6 വീഡിയോ ഞാൻ ചെയ്യേണ്ടതായിട്ട് വരും. അത് ആൾക്കാർ കാണുന്നുമില്ല, അധികം ആൾക്കാർ കണ്ടു വരുന്നുമില്ല. നിങ്ങളൊക്കെ ആയാലും പയ്യല്ലേ കാണുന്നത്, ഫസ്റ്റ് ഡേയിലുണ്ടായ ആ ഒരു ഇതിപ്പോൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ എന്തായാലും അത്രയും വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല ഇനി മുതൽ, ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നരാടം എന്ന രീതിയിലായിരിക്കും ചെയ്യുക. അല്ലെ, എൻ്റെ സമയം പോകുന്നുണ്ട്, നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, മനസ്സുകൊണ്ട് ഒരു ഇതുണ്ടാവില്ലല്ലോ, ആ സമയം എനിക്കിരുന്ന് പഠിക്കാമല്ലോ, അങ്ങനെയൊക്കെ ഒരു ഇത് വരുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നല്ല. അപ്പോൾ ഞാൻ ക്ലാസ് ചെയ്ത് തരാം, എന്തായാലും നമ്മൾ ഈ 100 ദിവസത്തിനുള്ളിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ബയോളജിയാണ് അല്ലേ. ടോപ്പിക് വൈസ് നോക്കുകയാണെങ്കിൽ ബയോളജി, SCERT, ബയോളജി റിലേറ്റഡ് കാര്യമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട് നമുക്ക് ബയോളജി റിലേറ്റഡ്, എല്ലാം കൂടി പഠിക്കുകയാണെങ്കിൽ ഒരു 35 ചാപ്റ്ററോളം വരും. 5 മുതൽ 10 വരെയുള്ള SCERT മാത്രം നോക്കിയാൽ 35 ചാപ്റ്ററോളം ബയോളജി മാത്രമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാനുണ്ടാവും. പക്ഷേ അതിൽ നിന്ന് നമുക്ക് കുറച്ചും കൂടി ഒന്ന് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു 10-20 ചാപ്റ്റർ, അത്രയും ചാപ്റ്റർ നമുക്ക് ആദ്യം കംപ്ലീറ്റ് ചെയ്യണം. ഓരോ ദിവസവും നമ്മൾ ഈ ബയോളജി ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വേറെ ജോഗ്രഫിയോ ഹിസ്റ്ററിയോ എന്തെങ്കിലും റിലേറ്റ് ചെയ്തിട്ട് വേറെയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പറയുന്നില്ല, കുറച്ചൊരു ഒരു ടോപ്പിക്ക് ഫുൾ തീർന്നിട്ട് നമുക്ക് അടുത്തേക്ക്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ അധികം മുഷിവും ഉണ്ടാവില്ല, പക്ഷേ ഒരു ടോപ്പിക്ക് തീരണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇടയ്ക്കുള്ള ചാപ്റ്റേഴ്സ്, ഓരോ ടെക്സ്റ്റിൽ SCERT ആയാലും ഇടയ്ക്കുള്ള ചാപ്റ്റേഴ്സ് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം 7-ാം ക്ലാസ്സിലെ പഠിച്ചു, ഇനിയിപ്പോൾ 9-ാം ക്ലാസ്സിലാണ് ഇനി എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അത് ആ ശ്വസന വ്യവസ്ഥയായിട്ട് റിലേറ്റ് ചെയ്ത ചാപ്റ്ററൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ടോപ്പിക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, സജഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കാം. ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് നല്ല രീതിയിൽ ക്ലാസ്സൊക്കെ ചെയ്യാൻ വേണ്ടി. എല്ലാ പോയിൻറ്സ് SCERTയിൽ നിന്നാണെങ്കിലും ഒരു പോയിൻ്റ് പോലും വിടാതെ, ചെറിയ പോയിൻ്റ് ആണെങ്കിൽ കൂടി അതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് അറിയിക്കാം. കൂടാതെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം ഏതായിരുന്നു, 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യ ഏത്? 7 കൊണ്ട് നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ, എങ്ങനെയായിരിക്കും. ഞാൻ ആൻസർ പറഞ്ഞോട്ടെ. 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ നമ്മൾ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഏതാണോ, ഇപ്പം ഓപ്ഷൻ ബി ആണ് ഇവിടെ ഉത്തരം. ഇപ്പം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? 1, 4, 9, 8 അതിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് എടുക്കാം. 8 ഡബിൾ ചെയ്യുക അല്ലെ, 8 × 2 എത്ര കിട്ടി? 16. ഈ 16 നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ള സംഖ്യയിൽ നിന്ന് കുറയ്ക്കണം. അപ്പോൾ 149 -16 ചെയ്യും, എത്ര കിട്ടും? 3 3 1 133 എന്ന് കിട്ടും. ഈ 133 എന്ത് ചെയ്യുക, അവസാന സംഖ്യയായ 3 ഇരട്ടി കാണും. അപ്പോൾ 3 × 2 6 കിട്ടി. ഈ 6 നമ്മൾ ഇവിടെ ബാക്കി നിൽക്കുന്ന 13 നിന്ന് കുറയ്ക്കണം. അപ്പം 13 - 6 എത്ര കിട്ടി? 7 കിട്ടി കണ്ടോ. അപ്പോൾ 7 അല്ലെങ്കിൽ 7 ഗുണിതങ്ങളോ വന്നാൽ അത് 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും എന്നാണ്. ഈ എയും സിയും ഡിയും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. എയും സിയും ഡിയും ചെയ്ത് നോക്കുക, കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ഉള്ളൂ. ഇതിൽ നിന്ന് ഏതെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്നും കൂടി പഠിക്കുക കേട്ടോ. ഇംഗ്ലീഷ് വൊക്കാബുലറിയും മലയാളവും റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത ദിവസം ഉണ്ടാവും. അപ്പം അത് ഫുള്ളായിട്ട് ഇപ്പോൾ നമ്മൾ 5 ദിവസമായില്ലേ, 5 ദിവസം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ 5 ദിവസത്തെ റിവിഷൻ നാളെയും നാളെ കഴിഞ്ഞും കൂടി ചെയ്യുക. സൺഡേ എക്സാം ഉണ്ടാവും, എല്ലാത്തിൻ്റെയും കൂടി കൂടി എക്സാം ആയിരിക്കും സൺഡേ ഉണ്ടാവുന്നത്. അതെല്ലാവരും അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് അന്നും കമൻറ്റ് ചെയ്യുക, ഇന്ന് ഈ വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്യുക ഇതിന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. ബൈ.